പൂർവകാലങ്ങളിൽ ദൈവം തൻ്റെ ജനമായ ഇസ്രായേൽ മക്കളിലൂടെ എപ്രകാരം പ്രവർത്തിച്ചു എന്നതിൻ്റെ നേർക്കാഴ്ചയായി രണ്ട് പുസ്തകങ്ങൾ ദൈവം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നു. എസ്ര നെഹമയ എന്ന ഈ പുസ്തകങ്ങളെ ആസ്പദമാക്കിയുള്ള സാബത്ത് സ്കൂൾ പാഠപഠനം നിങ്ങൾ കാണുക. ദൈവം എപ്രകാരം നമ്മിലൂടെ പ്രവർത്തിക്കുവാൻ ആഗ്രഹിക്കുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ തക്കോണം കഴിയും. പ്രിയ പ്രേക്ഷകരെ, ഈ ആഴ്ചത്തെ സാബത്ത് സ്കൂൾ പാഠ പഠനത്തിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. നാം ഈ ക്വാർട്ടറിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത് എസ്ര നെഹമയ എന്ന രണ്ട് ചരിത്ര പുസ്തകങ്ങളെ ആസ്പദമാക്കിയാണ്. നമുക്ക് ഇന്ന് പഠിക്കാനുള്ള ഒൻപതാമത്തെ പാഠം കഷ്ടപ്പാടുകളും പരീക്ഷകളും പേര് വിവര പട്ടികകളും എന്നുള്ളതായ പാഠമാണ്. ഈ പാഠം ചർച്ച ചെയ്യുന്നതിന് രണ്ട് പാസ്റ്റർമാർ നമുക്ക് സ്റ്റുഡിയോയിലുണ്ട്. നമുക്ക് അവരെ പരിചയപ്പെടാം. പാസ്റ്റർ അനിൽ, ഇന്ന് ഈ പാഠം ചർച്ച ചെയ്യുന്നതിന് സ്റ്റുഡിയോയിൽ കടന്നു വന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ചർച്ചയിലേക്ക് സ്വാഗതം. താങ്ക് യു പാസ്റ്റർ. പാസ്റ്റർ ജേക്കബ്, അതുപോലെ ഇന്ന് ഞങ്ങളുടെ ഈ പാഠം ചർച്ച ചെയ്യുന്നതിന് കടന്നു വന്നതിൽ അതിയായ സന്തോഷമുണ്ട്. പാസ്റ്റർ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. താങ്ക് യു പാസ്റ്റർ. ഈ ഒൻപതാമത്തെ പാഠം ചർച്ച ചെയ്യുന്നത് വിശുദ്ധന്മാരായി കണക്കാക്കപ്പെടേണ്ടതായ ഒരു വലിയ ജനാവലി. ദൈവം അവരെ പേർ ചൊല്ലി വിളിക്കുകയും അവരുടെ പേര് വിവരങ്ങൾ, അവരുടെ കുടുംബ പശ്ചാത്തലങ്ങൾ, അവരുടെ നാം നിസ്സാരമെന്ന് കണക്കാക്കുന്നതായ പല കാര്യങ്ങളും ദൈവം ഓർത്തു വയ്ക്കുകയും അത് ദൈവം എഴുതി ചേർക്കുകയും ചെയ്യുന്നതായ ഒരു വലിയ വിവര പട്ടികയാണ് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. ഇത് മനഃപ്പാഠവാക്യമായി നൽകിയിരിക്കുന്നത് നെഹമയാവിൻ്റെ പുസ്തകം 10:29 ശ്രേഷ്ഠന്മാരായ തങ്ങളുടെ സഹോദരന്മാരോട് ചേർന്ന് ദൈവത്തിൻ്റെ ദാസനായ മോശ മുഖാന്തരം നൽകപ്പെട്ട ദൈവത്തിൻ്റെ ന്യായ പ്രമാണം അനുസരിച്ച് നടക്കുമെന്നും ഞങ്ങളുടെ കർത്താവായ യഹോവയുടെ സകല കൽപ്പനകളും വിധികളും ചട്ടങ്ങളും പ്രമാണിച്ച് ആചരിക്കുമെന്നും അവർ വാഗ്ദത്തം ചെയ്തു. ഈ വാഗ്ദത്തം ചെയ്യപ്പെട്ടതായ ദൈവത്തിൻ്റെ സന്നിധിയിലെടുത്ത തീരുമാനത്തിൽ അവർ നിലകൊള്ളും എന്നാണ് അവർ ദൈവത്തോട് വാഗ്ദത്തം ചെയ്യുന്നത്. നാം കഴിഞ്ഞ പാഠത്തിൽ പഠിച്ചത് ഈ ഉടമ്പടികളെക്കുറിച്ചാണ്. എന്നാൽ ഈ പാഠത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് നിസ്സാരമായ ചില വിവരങ്ങൾ ദൈവം ഓർത്തു വയ്ക്കുകയും അവരെ പേര് പേരായി ദൈവം അവരെ വിളിക്കുകയും ചെയ്യുന്നതായിട്ടാണ്. പാസ്റ്റർ, ചരിത്രത്തിൽ നമുക്കെങ്ങനെയാണ് ദൈവത്തിൻ്റെ അഗാധമായ പരിജ്ഞാനത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ തക്കണം കഴിയുന്നത്? പക്ഷേ ഈ തിരുവചന ഭാഗം നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് വിശുദ്ധ വേദപുസ്തകം മൊത്തത്തിൽ പരിശോധിക്കുമ്പോഴും മനുഷ്യരെല്ലാം വിട്ടുകളയുന്ന ഒരു ഭാഗമുണ്ട്. അതെ, ആളുകളുടെ പേരുകൾ ധാരാളമായി തുടർച്ചയായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്ന കണ്ടാൽ ആളുകൾക്ക് അത് ഇഷ്ടമല്ല. അതെ, പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രിപ്റ്റ് ചെയ്ത് അത് കഴിഞ്ഞുള്ള ഭാഗത്തേക്കാണ് പോകുന്നത്. പക്ഷേ ഈ വേദപുസ്തകം വായിക്കുമ്പോൾ നമ്മളത് വിട്ടുകളയാൻ പാടില്ല. ഈ വംശാവലികൾ അല്ലെങ്കിൽ പേരുവിവര പട്ടികളൊക്കെയും അത് വളരെ അത്യന്താപേക്ഷിതമാണ്. കാരണം ദൈവം ചെറിയ ചെറിയ കാര്യാദികൾ പോലും എന്ത് ചെയ്യുന്നു, വളരെ ശ്രദ്ധ കൊടുക്കുന്ന ആളാണ്. അതുപോലെ നമ്മുടെ കുടുംബങ്ങളെ ദൈവത്തിനറിയാം. ഇവൻ 2 5 കുരുവിൽ ലഭിക്കുന്നു, അതിനെ പോലും ദൈവം അറിയുന്നു. മാത്രമല്ല നമ്മൾ എണ്ണുന്നത് നമ്മുടെ തലയിലെ മുടിയെക്കുറിച്ച് പറയുന്നുണ്ട്. നിസ്സാരമായിട്ട് നമ്മൾ കണക്കാക്കുന്ന, പക്ഷേ അതിൻ്റെ എണ്ണം പോലും ദൈവം അറിയുന്നു. ഒന്ന് കൊഴിഞ്ഞു വീഴുന്നത് പോലും ദൈവം അറിയുന്നു എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഈ പേരുവിവര പട്ടികൾ വളരെ പ്രധാനപ്പെട്ടതാണെന്ന് ദൈവത്തിന് പറഞ്ഞു. പാസ്റ്റർ, അതുപോലെ വേദപുസ്തകത്തിൽ ചരിത്രം ഒരു വലിയ ഭാഗമാണ്. ഈ വേദപുസ്തക ചരിത്രം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എത്രമാത്രം പ്രാധാന്യമുള്ളതാണ്? വേദപുസ്തകത്തിൽ നമുക്ക് അനേക ചരിത്രങ്ങൾ നമുക്ക് കാണുവാൻ പഠിക്കുവാൻ നമുക്ക് സാധിക്കും. സ്പിരിറ്റ് ഓഫ് പ്രോഫസി ഇതിനെക്കുറിച്ച് പറഞ്ഞെങ്ങനെയാണ്, ചരിത്രത്തിന് ഇന്നും നമ്മോട് സംസാരിക്കാൻ സാധിക്കും എന്നാണ്. അപ്പോൾ ചരിത്രങ്ങളെ ദൈവത്തിൻ്റെ ആത്മാവ് വിശുദ്ധ വേദപുസ്തകത്തിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട് എങ്കിൽ വരും തലമുറകളോട് ആ ചരിത്രത്തിൽ കൂടെ സംസാരിക്കുവാൻ വേണ്ടിയാണ്. ചരിത്രം അല്ലെങ്കിൽ ചരിത്രം ഉൾപ്പെടുത്തിയതിൽ കൂടെ എന്നാണ്
നമുക്ക് ലഭിക്കുന്നതായ ചില ഉപകാരങ്ങൾ. ഒന്നാമതായിട്ട് ദൈവവചനത്തിൻ്റെ ആധികാരികതയെ അത് ഉറപ്പിക്കുന്നു. രണ്ട്, കഴിഞ്ഞകാല സംഭവങ്ങൾ വരും കാലത്തേക്കുള്ള സംഭവങ്ങൾക്ക് ഒരു ദൃഷ്ടാന്തം തരുന്നു. മൂന്നാമതായിട്ട് വിവിധ കാലഘട്ടങ്ങളെയും വിവിധ സംസ്കാരങ്ങളെയും കുറിച്ചുള്ള ഒരു അറിവ് അല്ലെങ്കിൽ വിവരങ്ങൾ നമുക്ക് വ്യക്തമായിട്ട് നൽകുന്നു. ആ ചരിത്രത്തിലെ മനുഷ്യരുടെ ലംഘനങ്ങൾ അല്ലെങ്കിൽ അവരുടെ പാപങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ തക്കവണ്ണമുള്ള ധാർമ്മികമായി ജീവിക്കുവാനുള്ള ഒരു പ്രോത്സാഹനവും പ്രചോദനവും ഈ ചരിത്രങ്ങൾ നമുക്ക് നൽകുന്നു. അഞ്ചാമതായിട്ട് ദൈവം നടത്തിയ വിധങ്ങൾ കണ്ട് ഇന്ന് കൂടുതലായി ദൈവത്തിൽ ആശ്രയിക്കുവാനുള്ള ഒരു പ്രോത്സാഹനം അല്ലെങ്കിൽ ഒരു വിശ്വാസം നമുക്ക് ചരിത്രങ്ങൾ നമുക്ക് നൽകുന്നു. ഏറ്റവും അവസാനമായിട്ട് ദൈവത്തെയും ദൈവത്തിൻ്റെ പദ്ധതികളെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ഒരു വിശദീകരണം നമുക്ക് ചരിത്രത്തിൽ നിന്നും പഠിക്കുവാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും ചരിത്രം വേദപുസ്തകത്തിൻ്റെ ഒരു പ്രധാന ഭാഗമാണ്. ഈ ചരിത്രം ഇല്ലെങ്കിൽ വേദപുസ്തകത്തിൻ്റെ അന്തസ്സത്ത ചോർന്നു പോകുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം സാധിക്കും. അതുപോലെ പാസ്റ്റർ ദാനിയലിൻ്റെ പ്രവചനത്തിൽ ബെൽശാസറിനെ കുറിച്ചുള്ളതായ ഒരു പ്രവചനം അവിടെ പ്രവചിക്കുന്നതായിട്ട് കാണുവാൻ തക്കവണ്ണം സാധിക്കും. അഞ്ചാം അധ്യായം അത് ചരിത്രപരമായ ഒരു വലിയ സത്യമാണെന്ന് നമുക്ക് പിന്നീട് അത് മനസ്സിലാക്കുവാൻ തക്കവണ്ണം സാധിക്കും. ഇതിൻ്റെ പ്രസക്തി എത്രമാത്രം വലുതാണ്? പക്ഷേ ഈ ദാനിയൽ അഞ്ചാം അധ്യായത്തിൽ ബെൽശസർ രാജാവിൻ്റെ മേൽ വരുന്ന വലിയ ന്യായവിധിയാണ് നമ്മൾ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ ജയത്തിലും ആഡംബരത്തിലും കീർത്തിയിലും ഒക്കെയാണ് അഹങ്കരിച്ചതും അദ്ദേഹം അതിലാണ് ആശ്രയിച്ചത്. അദ്ദേഹം അതുകൊണ്ട് വലിയൊരു വിരുന്ന് ഒരുങ്ങുന്നതായി കാണുന്നു. ആ വിരുന്ന് വളരെ ഗംഗേമമായി നടത്തുന്നത് കൊണ്ട് സാധാരണ ഗ്ലാസിൽ കുടിച്ചാൽ പോരാ, ദൈവത്തിൻ്റെ ആലയത്തിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന പൊൻ വെള്ളി പാത്രങ്ങളിൽ തന്നെ കുടിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന പാത്രങ്ങളൊക്കെയും കൊണ്ടുവന്ന് അതിൽ വീഞ്ഞു പകർന്ന് അദ്ദേഹവും വെപ്പാട്ടികളും അതുപോലെ വിളിച്ച ആളുകളൊക്കെയും എന്ത് ചെയ്യാൻ കുടിക്കാൻ തുടങ്ങി. ആ സമയത്ത് സ്വർഗത്തിലെ ദൈവം ഒരു കൈപ്പത്തി അയച്ച് രാജധാനിയുടെ ചുവരിന്മേൽ എഴുതി, മെനെ മെനെ തെക്കെ ലൂഫർസീൻ. അതിൻ്റെ അർത്ഥം എന്തെന്ന് ചോദിച്ചാൽ, നിൻ്റെ രാജ്യത്തെ എണ്ണി എന്ത് ചെയ്തിരിക്കുന്നു, അതിന് അന്തം വരുത്തിയിരിക്കുന്നു, അത് എന്ത് ചെയ്തിരുന്നു, നിനക്ക് നഷ്ടമാകും. മേദ്യർക്കും പാഴ്സ്യർക്കും ഞാനത് കൊടുത്തിരിക്കുന്നു. ഒരു ന്യായവിധിയാണ് നമ്മൾ അവിടെ കാണാൻ കഴിയുന്നത്. ഇത് ചെയ്തത് എന്തെന്ന് ചോദിച്ചാൽ, ഇദ്ദേഹം കഴിഞ്ഞ കാലങ്ങളിലെ വാണിങ് അല്ലെങ്കിൽ ദൈവം കൊടുത്ത മുന്നറിവ് അവഗണിച്ചതാണ് കാരണം. നെബുക്കദ്നേസറിൻ്റെ കാലത്ത് സംഭവിച്ച കാര്യം അദ്ദേഹത്തിന് അറിയാം, പക്ഷേ അവഗണിച്ചതുകൊണ്ട് അദ്ദേഹത്തിന് ഈ അനർത്ഥമുണ്ടായി എന്ന് കാണാം. വേദപുസ്തകത്തിൽ തൻ്റെ മുൻഗാമികൾക്കുണ്ടായിരുന്നതായ കാര്യങ്ങൾ ഗണ്യമാക്കാതെ വീണ്ടും ആ തെറ്റ് ആവർത്തിക്കുകയും അദ്ദേഹത്തെ അത് തിക്തഫലം അനുഭവിക്കുകയും ചെയ്തു. നമുക്കൊരു ചെറിയ ഇടവേളയുടെ സമയമാണ്. പ്രിയ പ്രേക്ഷകരെ, ഒരു ചെറിയ ഇടവേളയുടെ സമയമാണ്. ഇടവേളയ്ക്ക് ശേഷം ഞങ്ങൾ മടങ്ങി വരും. ഞങ്ങളോടൊപ്പമായിരിക്കും. പ്രേക്ഷകരെ, ഈ ചർച്ചയിലേക്ക് വീണ്ടും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. പാസ്റ്റർ അനിൽ, ബെൽശാസറിനെ കുറിച്ചാണ് നാം ചർച്ച ചെയ്തത്. ബെൽശാസർ തൻ്റെ ഹൃദയം ദൈവസന്നിധിയിൽ സമർപ്പിക്കാൻ കഴിയാതെയാണ് ആ ന്യായവിധി വരികയും ദൈവത്തിൻ്റെ കോപം അദ്ദേഹത്തിൻ്റെ മേൽ ജ്വലിക്കുകയും അദ്ദേഹത്തിൻ്റെ രാജസ്ഥാനം പോവുകയും ഒക്കെ ചെയ്യുന്നത്. നമ്മുടെ ഹൃദയങ്ങളെ ദൈവസന്നിധിയിൽ താഴ്ത്തുന്നത് എത്രമാത്രം പ്രാധാന്യം അർഹിക്കുന്നു? ബെൽശാസറിൻ്റെ ജീവിത അനുഭവത്തിൽ ദൈവം ബെൽശസറിനെയും തൻ്റെ രാജ്യത്വത്തെയും തൂക്കി നോക്കിയപ്പോൾ കുറവുള്ളതിനെ കുറിച്ച് അല്ലെങ്കിൽ കണ്ടതിനെക്കുറിച്ച് ആ അധ്യായം വ്യക്തമാക്കുന്നുണ്ട്. അവിടെ പറയുന്നുണ്ട്, നീ ദൈവസന്നിധിയിൽ നിന്നെ തന്നെ താഴ്ത്തിയില്ല എന്നൊരു വാക്ക് ഒരു അവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പം ദൈവസന്നിധിയിൽ ഒരു ഉന്നത ഭാവമുള്ളവനായി ബെൽശസർ പ്രവർത്തിച്ചതുകൊണ്ടാണ് തനിക്ക് മാത്രമല്ല ആ രാജ്യത്തിൻ്റെ അടിസ്ഥാനം വരെ ഇളകി പോകുവാൻ കാരണമായത്. അപ്പോൾ ദൈവസന്നിധിയിൽ താഴ്മ ധരിക്കുന്നതിൻ്റെ ഒരു വലിയ പ്രാധാന്യതയെ ഈ ചരിത്ര സംഭവങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. സദൃശവാക്യങ്ങൾ 18:12 ഇങ്ങനെ പറയുന്നു, നാശത്തിന് മുൻപേ മനുഷ്യൻ്റെ ഹൃദയം നിഗളിക്കുന്നു, മാനത്തിന് മുൻപേ താഴ്മ. അപ്പോൾ ഒരു നാശത്തിന് മുൻപ്
ഒരു വ്യക്തിയുടെ ഹൃദയം നിഗളിക്കുന്നു, അല്ലെങ്കിൽ ഉന്നത ഭാവമുള്ളവനായിട്ട് മാറുന്നു. അവരുടെ അവസാന നാശം മാത്രമാണ് എന്ന് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. എന്നാൽ മാനത്തിന് മുൻപ് എന്തുണ്ടെന്ന് പറയുന്നു? താഴ്മ ഉണ്ട് എന്ന് പറയുന്നു. താഴ്മയ്ക്കും യഹോവ ഭക്തിക്കുമുള്ള പ്രതിഫലം ധനവും മാനവും ജീവനുമാകുന്നു എന്ന് സദൃശകാരൻ മറ്റൊരു അധ്യായത്തിൽ വെളിപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ താഴ്മ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അനിവാര്യമാണ്. അതൊരു വ്യക്തിയുടെ ജീവിതത്തിൽ അത് വാർത്തെടുക്കേണ്ടത്, അത് പടുത്തുയർത്തേണ്ടത് ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആവശ്യമാണ്. എന്നാൽ താഴ്മ ഇല്ല എങ്കിൽ നമുക്ക് വലിയ നഷ്ടങ്ങൾ ഈ ഭൂമിയിൽ കൈവരിക്കേണ്ടതുണ്ട്. ഒരു താഴ്മയുള്ള ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന മൂന്ന് പ്രധാന കാര്യങ്ങൾ. ഒന്ന്, താഴ്മ ഉള്ളവർക്കേ കേട്ടു പഠിക്കാൻ കഴിയുകയുള്ളൂ. രണ്ട്, താഴ്മയുള്ളവർക്കേ പഠിച്ച കാര്യങ്ങൾ അനുസരിക്കുവാൻ കഴിയുകയുള്ളൂ. മൂന്ന്, താഴ്മയുള്ളവരുടെ ജീവിതത്തിലെ ദൈവത്തിന് പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഈ മൂന്ന് പ്രധാന കാര്യങ്ങൾ നാം ഓർത്തിരിക്കേണ്ടത് നല്ല കാര്യം. പാസ്റ്റർ അനിൽ പറഞ്ഞത് വളരെ വാലിഡ് ആയിട്ടുള്ളതായ ചില കാര്യങ്ങളാണ് പാസ്റ്റർ. അതുപോലെ നാം ദൈവസന്നിധിയിൽ നമ്മുടെ ഹൃദയങ്ങളെ താഴ്ത്തി ദൈവ പ്രവൃത്തി ചെയ്യാൻ നമ്മെ സമർപ്പിക്കുകയാണെങ്കിൽ നമുക്ക് വിജയം സുനിശ്ചിതമാണെന്ന് പറയും. അതെങ്ങനെയാണ് സാധിക്കുന്നത്? പക്ഷേ ഇവിടെ വിജയം സുനിശ്ചിതമാണ് എന്നുള്ളതിന് സംശയമൊന്നും ഇല്ലാത്ത കാര്യമാണ്. ഈ നെഹമ്യാവ് 7:73 പറയുന്നത്, ഈ ദൈവത്തിൻ്റെ ജനം അവരുടെ പട്ടണങ്ങളിൽ വന്ന് പാർത്തു എന്ന് പറഞ്ഞിരിക്കുന്നു. അത് ഒരു വിജയമാണ്. മാത്രമല്ല, ഈ കാലഘട്ടത്തിന് മുമ്പുള്ള കാലഘട്ടത്തിൽ ആ നഗരം ശൂന്യമായി കിടക്കുകയായിരുന്നു. അതുപോലെ ഈ ആലയം നശിപ്പിക്കപ്പെട്ട അവസ്ഥയിലായിരുന്നു. അവരുടെ ദേശം ആക്രമണത്തിന് ഇരയായിരുന്നു. അവർ തിരികെ വരാൻ ദൈവം അനുവദിച്ചു. മാത്രമല്ല, അവർ ഈ പണി പൂർത്തീകരിക്കുവാൻ വേണ്ടി അത് വീണ്ടും പണിയുവാനുള്ള വളരെ അത്ഭുതകരമായ ദൈവത്തിൻ്റെ നടത്തിപ്പ് അവരുടെ ജീവിതത്തിൽ കാണാൻ കഴിയും. തീർച്ചയായിട്ടും അവരുടെ ഹൃദയങ്ങളെ ദൈവസന്നിധിയിൽ താഴ്ത്തിയപ്പോഴാണ് ദൈവം അവരിൽ പ്രവർത്തിച്ചത്. അതുപോലെ തന്നെ ഈ മടങ്ങി വരവൊക്കെ ഉണ്ടായതായ സമയത്ത്, ഈ ദൈവത്തിൻ്റെ ആലയം പുതുക്കി പണിയുന്നതായ സമയത്തൊക്കെ പുരോഹിതന്മാർ അവർ എവിടെയായിരുന്നു? അവരെന്താണ് വാസ്തവത്തിൽ ചെയ്തിരുന്നത്? ആദ്യത്തെ കൽപ്പന കൊടുക്കുന്ന സമയത്ത് യെരുശലേമിലേക്ക് തിരിച്ചു പോകുന്നവരുടെ കൂട്ടത്തിൽ ലേവരും പുരോഹിതന്മാരുണ്ടായിരുന്നു. എന്നാൽ രണ്ടാമത്തെ തിരിച്ചു പോകുന്നതായ വേളയിൽ എസ്ര അതിനെ ജനങ്ങളെ പരിശോധിച്ച് നോക്കിയപ്പോൾ, 8:15 പറഞ്ഞിങ്ങനെയാണ്, ഞാൻ ജനത്തെയും പുരോഹിതന്മാരെയും പരിശോധിച്ച് നോക്കിയപ്പോൾ ലേവരിൽ ആരെയും കണ്ടില്ല എന്ന് പറയുന്നു. അപ്പോൾ രണ്ടാമത്തെ തിരിച്ചു പോകുന്ന വേളയിൽ ലേവരുടെ ഭാഗത്തു നിന്നുള്ളവർ പോകുവാൻ തക്കവണ്ണം തയ്യാറായില്ല. ഓക്കെ, അത് അവർ തയ്യാറാകാത്തതാണ്. അതല്ലാതെ ഒന്നാമത്തെ പോക്കിൽ എല്ലാവരും പോയി എന്നുള്ളതല്ല, രണ്ടാമത്തെ പോക്കിൽ ചിലർ വിട്ടുനിന്നു. അതിൻ്റെ ചില പ്രധാന കാരണങ്ങൾ നമ്മുടെ ഈ പ്രാവശ്യത്തെ പാഠം പഠിപ്പിക്കുന്ന ഇങ്ങനെയാണ്. ഒന്ന്, ഭൂരിഭാഗം പേരും ആ പുതിയ നാട്ടിൽ ജനിച്ച് വളർന്നവരായതുകൊണ്ട് മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ പഴയ കാര്യങ്ങളെക്കുറിച്ച് പൊതുവേ അറിവില്ലാത്തവരായിരുന്നു. രണ്ട്, വളരെ നീണ്ടതും ദുർഘടവുമായിരിക്കുന്നതായ ഒരു വെല്ലുവിളിയെ നേരിടുവാൻ ഏറ്റെടുക്കുവാൻ തക്കവണ്ണം ധൈര്യമില്ലായിരുന്നു. മൂന്നാമതായിട്ട്, പൗരോത്യ വേലയ്ക്ക് ഒരു കൂട്ടം മുന്നമേ പോയതുകൊണ്ട് ഇനി ഞങ്ങളുടെ ആവശ്യമില്ല എന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗമായിരിക്കാം. നാല്, തകർച്ചയിൽ നിന്നും ഇനി എങ്ങനെ തുടക്കം, അത് സാധിക്കുമോ ഇല്ലയോ എന്നൊരു ഒരു കൺഫ്യൂഷൻ, ഒരു ആശയക്കുഴപ്പവും ചിലപ്പോൾ ഇവരിൽ കണ്ടിരുന്നേക്കാം. അതുകൊണ്ടായിരിക്കണം ഈ ഒരു കൂട്ടർ ഈ രണ്ടാമത്തെ തവണ മാറി നിൽക്കുവാൻ കാരണമായത് എന്ന് നാം ചിന്തിക്കുന്നു. തീർച്ചയായിട്ടും പൗരോഹിത്യ ശുശ്രൂഷ, അത് എത്ര പേരുണ്ടെങ്കിലും അത് മതി വരികയില്ല എന്നുള്ളതാണ് നാം മനസ്സിലാക്കുന്നത്. കർത്താവിൻ്റെ വചനം പറയുന്നത് കൊയ്ത്തോ വളരെയധികം വേലക്കാരോ ചുരുക്കം. പ്രത്യേകിച്ച് ഒരു പുതിയ സംവിധാനം ആരംഭിക്കുമ്പോൾ അവിടെ എല്ലാത്തിനും നേതൃത്വം കൊടുക്കേണ്ടത് ദൈവത്തിൻ്റെ പുരോഹിതന്മാരായിരുന്നു. പാസ്റ്റർ പറഞ്ഞതായ 1-2 വാലിഡ് പോയിൻ്റ് എന്ന് പറയുന്നത്, ചെറുപ്പക്കാരായ പുരോഹിത വർഗത്തിൽപ്പെട്ടവർ ഒരുപക്ഷെ പരിചയസമ്പന്നത ഇല്ലാത്തതുകൊണ്ട്, ഈ വേലയെക്കുറിച്ചുള്ളതായ അവബോധമില്ലാത്തത് കൊണ്ട് മാത്രമല്ല, വെല്ലുവിളിയെ നേരിടാനുള്ളതായ ഒരു ഒരുക്കം അവരിൽ ഇല്ലായിരുന്നു. അവർ അടിമകളായി ജീവിച്ചതായ ഈ ദേശത്ത് അവർ അതിൻ്റെ സാഹചര്യത്തിൽ അവർ ജീവിച്ച്
അത് തന്നെ ഒരു തഴക്കവും വഴക്കവും ഒക്കെ വന്ന ഒരു അവസ്ഥയായി മാറി കഴിഞ്ഞു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തികച്ചും ഇസ്രായേൽ മക്കളിൽ അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതായ ഒരു ഗ്രൂപ്പായിരുന്നു പുരോഹിതന്മാർ. അവർ ഇങ്ങനെ വിട്ടുനിന്നത് ഒരു പക്ഷേ പുരോഹിതന്മാരുടെ ഈ എഴുത്തുകളിലൊന്നും പറയുന്നില്ല എങ്കിലും ഞാൻ മനസ്സിലാക്കുന്നത് അത് മറ്റു സാധാരണ ജനത്തെ ഒരു ആശങ്ക ഉണർത്തിച്ചിട്ടുണ്ടാകാം. മറ്റെല്ലാവരും പോകുന്നു, എന്തുകൊണ്ടാണ് പുരോഹിതന്മാർ പോകാത്തത്, പുരോഹിതവർഗം ഇതിന് നേതൃത്വം കൊടുക്കാത്തത് എന്ന ഒരു ആശങ്ക തീർച്ചയായിട്ടും ഉണ്ടായിക്കാണും. എന്നിരുന്നാലും ദൈവത്തിൻ്റെ വേല തടസ്സം ചെയ്യാതെ ദൈവം ആവശ്യത്തിന് ജനങ്ങളെ കണ്ടെത്തുകയും ദൈവവേല അത് നൽകുകയും ചെയ്തു. നമുക്കൊരു ഇടവേളയുടെ സമയമാണ് പ്രിയ പ്രേക്ഷകരെ, ഒരു ചെറിയ ഇടവേളയുടെ സമയമാണ്. ഇടവേളയ്ക്ക് ശേഷം ഞങ്ങൾ മടങ്ങി വരും, ഞങ്ങളോടൊപ്പമായിരിക്കും. പ്രിയ പ്രേക്ഷകരെ, വീണ്ടും ഈ ചർച്ചയിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. പാസ്റ്റർ ജേക്കബ്, ഈ പുരോഹിതന്മാരുടെ ദൗർബല്യത്തെക്കുറിച്ച് അഥവാ അവരുടെ മനസ്സൊരുക്കമില്ലായ്മയെക്കുറിച്ചാണ് നാം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. വേദപുസ്തകം പറയുന്ന അനേക കഷ്ടങ്ങളിലൂടെ ദൈവരാജ്യത്തിൽ കടക്കുന്നവർ ആയിരിക്കണം. എന്താണ് ദൈവം അങ്ങനെ പറയാൻ കാരണം? പക്ഷേ നിശ്ചയമായും ദൈവത്തിൻ്റെ വേലയിലായിരിക്കുന്നവർക്ക് അനേക കഷ്ടങ്ങളിലൂടെ തന്നെ കടന്നു പോയേ പറ്റൂ. കാരണം അവർ ദൈവവചനവുമായി വിവിധ സ്ഥലങ്ങളിൽ പോകേണ്ടതുണ്ട്. അവിടുത്തെ ആളുകളെക്കുറിച്ചോ നമ്മളെന്താണ് നേരിടേണ്ടതിനെ കുറിച്ചോ ഒന്നും നമുക്കറിയാൻ പാടില്ല. അനേക കഷ്ടങ്ങൾ നമ്മളെ അവിടെ ചെയ്തേക്കാം, അഭിമുഖീകരിക്കേണ്ടി വന്നേക്കാം. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം മറ്റുള്ള എല്ലാവർക്കും രുചിക്കത്തക്ക രീതിയിലായിരിക്കേയില്ല ദൈവത്തിൻ്റെ വചനം. അവരുടെ അവരുടെ സംസ്കാരം, അവരുടെ വിശ്വാസം ഇതൊക്കെ അതിന് വിലങ്ങുതടിയായേക്കാം. അതുകൊണ്ട് നാം ദൈവത്തിൻ്റെ വേലയിലായിരിക്കുമ്പോൾ, നാം ദൈവത്തിൻ്റെ സത്യം മറ്റുള്ളവരോട് പറയുമ്പോൾ നിശ്ചയമായും അനേകം കഷ്ടങ്ങളുണ്ടാകും, പ്രശ്നങ്ങളുണ്ടാകും, ഉദരങ്ങളുണ്ടാകും. അതുകൊണ്ട് നിശ്ചയമായും ദൈവത്തിൻ്റെ വചനം പറയുന്നത് വളരെ കഷ്ടപ്പാടുകൾ നിറഞ്ഞതാണ് ദൈവത്തിൻ്റെ വഴി, ദൈവത്തിൻ്റെ വേല. പാസ്റ്റർ, അതുപോലെ സെവൻത് അഡ്വന്റിസ്റ്റ് സഭ പ്രവചനത്തിൽ വിശ്വസിക്കുന്ന ഒരു സഭയാണ്. നമ്മുടെ വിശ്വാസം കെട്ടിപ്പടുക്കുന്നതിൽ ഈ പ്രവചനത്തിൽ നമ്മുടെ അറിവ് എത്രമാത്രം പ്രാധാന്യം അർഹിക്കുന്നു? ആ ചോദ്യത്തിന് നമ്മൾ ഈ പ്രാവശ്യം പഠിക്കുന്നതായ ആ ചരിത്ര സംഭവത്തിലേക്ക് കൊണ്ടുപോകാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഇസ്രായേൽ ജനം പ്രവാസത്തിലേക്ക് വീണു പോകുന്നു. എന്നാൽ 70 വർഷം കഴിയുമ്പോൾ പ്രവചന പ്രകാരം അവർ തിരിച്ച് കൊണ്ടുവരപ്പെടാനായിട്ടുണ്ട്. എന്നാൽ ആവർത്തന പുസ്തകത്തിൽ മോശയിൽ കൂടെ ദൈവം ഇങ്ങനെ വെളിപ്പെടുത്തിയിരിക്കുന്നു, ദൈവം കൽപ്പിച്ചിരിക്കുന്നതായ ശാപത്തിലും അനുഗ്രഹങ്ങളിലും ഏതെങ്കിലും കാരണവശാൽ ജനം വീണു പോയാൽ ആ തള്ളിക്കളഞ്ഞതായ ദേശത്ത് ദൈവം അവരെ ഓർക്കുമെന്നും ദൈവത്തിലേക്ക് അവർ തിരിഞ്ഞ് അവർ ദൈവത്തിൻ്റെ അവരുടെ മക്കളും അവരും ദൈവത്തെ അനുസരിപ്പാൻ തക്കവണ്ണം അവർ ഒരുക്കമുള്ളവരായാൽ ദൈവം പറയുന്നത് ഇങ്ങനെയാണ്, ഒരു പ്രോമിസ് കൊടുക്കുന്നത് ഇങ്ങനെയാണ്, അവരുടെ സ്ഥിതി ദൈവം മാറ്റുമെന്ന് പറയുന്നു, അവിടെ നിന്നും ദൈവം കൂട്ടിച്ചേർക്കും എന്ന് മോശയുടെ കാലത്ത് തന്നെ വാഗ്ദത്തം ചെയ്തിരിക്കുന്നു. അപ്പോൾ ദൈവം നൽകിയിരിക്കുന്നതായ പ്രവചനങ്ങൾ ഒരു വ്യക്തി അറിയേണ്ടതിൻ്റെയും വായിച്ചു പഠിക്കേണ്ടതിൻ്റെയും ഒരു പ്രാധാന്യതയെ ഇത് നമുക്ക് കാണിച്ചു തരുന്നു. എന്നാൽ പ്രവചനത്തിൻ്റെ വെളിച്ചത്തിൽ എസ്രയും നെഹമ്യാവും ഇവിടെ ഈ അടിമത്തത്തെക്കുറിച്ചുള്ള കാര്യങ്ങളെക്കുറിച്ച് അവർ വ്യക്തമായി മനസ്സിലാക്കി. അതുപോലെ പാപികളെങ്കിലും ദൈവത്തിൻ്റെ മഹാദയയും വിശ്വസ്തയും കുറിച്ച് ഇവർ മനസ്സിലാക്കി. ആ പ്രവചന പ്രകാരമാണ് ഈ ഒരു ഉണർവും നവീകരണത്തിൻ്റെ ഒരു മഹാവേലയെ എസ്രയും നെഹമ്യാവെല്ലാം തിരഞ്ഞെടുക്കുന്നത്. പ്രവചനം പഠിച്ചതിൻ്റെ ഒരേ ഒരു വെളിച്ചത്തിൽ ഇന്ന് ഈ തലമുറയ്ക്ക് ദൈവത്തിൻ്റെ പ്രവചനങ്ങളെക്കുറിച്ച് പഠിക്കാനുള്ള ഒരു വലിയ ഭാഗ്യം നൽകപ്പെട്ടിരിക്കുന്നതായ ഒരു തലമുറയാണ് നമ്മുടേത്. എന്നാൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ തലമുറകൾക്കുള്ള ഒരു സന്ദേശം ഇതാണ്: പ്രവചനം തുച്ഛീകരിക്കരുത്, സകലവും ശോധന ചെയ്ത് എന്ത് ചെയ്യുവിൻ, നിങ്ങൾ മുറുകെ പിടിച്ചുകൊള്ളുവിൻ, നല്ലതിനെ മുറുകെ പിടിച്ചുകൊള്ളുവിൻ എന്ന് പറയുന്നു. വെളിപ്പാട് 1:30 പറയുന്നിങ്ങനെയാണ്: ഈ പ്രവചനത്തിൻ്റെ വാക്കുകൾ കേൾക്കുകയും വായിക്കുകയും അതിൻ പ്രകാരം അനുസരിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ എന്ന് പറയുന്നു. പാസ്റ്റർ, അതുപോലെ നാം മുൻപൊരിക്കൽ ഒരു പാഠത്തിൽ പഠിച്ചപ്പോൾ
ഇസ്രായേൽ മക്കള് മതിൽ പണിയാൻ തക്ക വണ്ണം ആരംഭിച്ചപ്പോൾ ജാതികളായ അയൽവക്കാർ വന്ന് പറഞ്ഞു, ഞങ്ങളും നിങ്ങളെ സഹായിക്കാമെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, വേണ്ട, നിങ്ങളുടെ സഹായം വേണ്ട, ഞങ്ങൾ പണിഞ്ഞോളാമെന്ന് പറഞ്ഞു. എന്നാൽ ചിലപ്പോഴെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നാം നമ്മുടെ അയൽവക്കാരോ മറ്റു മതത്തിലുള്ളവരെയോ വിശ്വാസത്തിലുള്ളവരെയോ നാം നമ്മുടെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഹയർ ചെയ്യുകയോ സഹകരിപ്പിക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ട്. അത് എങ്ങനെ നമുക്ക് ഗുണത്തിനായിട്ട് ഭവിക്കും? നേരത്തെ നമ്മൾ പറഞ്ഞതനുസരിച്ച് ഈ മറ്റുള്ളവരെ സഹകരിപ്പിക്കുക, മറ്റുള്ള വിശ്വാസത്തിലുള്ളവരെ സഹകരിപ്പിക്കുക എന്ന് പറയുമ്പോൾ അവർ വൈരികളായിരുന്നു. ഓക്കെ, അത് മനഃപൂർവ്വം ഉഴപ്പാൻ വേണ്ടിയുള്ള ഒരു അത് നമ്മുടെ ശരിയായ പോക്കിനെ തടസ്സപ്പെടുത്തുന്നതിനാണ് അവരുടെ ലക്ഷ്യം. എന്നാൽ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തെയും നമ്മുടെ ദൈവവേലയെയും തടസ്സപ്പെടുത്താതെ നമ്മളോട് സ്നേഹമായി പെരുമാറുന്ന സ്നേഹിതരായിട്ടുള്ള ആളുകൾ മറ്റ് ആളുകളിലുണ്ട്. അങ്ങനെയുള്ളവരെ നമ്മളുടെ പള്ളികൾ പണിയുന്നതിന് വേണ്ടി, ഒരുപക്ഷെ കാർപ്പൻ്ററി വർക്ക് നമുക്കറിയത്തില്ല, കാർപ്പൻ്ററായിട്ട് ഉപയോഗിക്കാം. അതുപോലെ മറ്റുള്ള പല മേസൺ വർക്ക് അങ്ങനെ ഉപയോഗിക്കാം. അതുപോലെ ഡ്രൈവേഴ്സായിട്ട് നമുക്ക് മറ്റുള്ളവരെ ആളുകളെ ഉപയോഗിക്കാം. അതുകൊണ്ട് തെറ്റൊന്നുമില്ല, അത് അപ്രോപ്രിയേറ്റ് തന്നെയാണ്. മാത്രമല്ല അതിലൂടെ അവരെ കൂടെ നമ്മുടെ വിശ്വാസത്തിലേക്ക് ആനയിക്കാൻ കഴിയും. അതുപോലെ നാം ജീവിക്കുന്നതായ കാലഘട്ടത്തിൽ എല്ലാവരും പട്ടണങ്ങളിൽ പോയി വസിക്കണം എന്നുള്ള ആ ഒരു ചിന്തയുള്ളവരാണ്. പക്ഷെ പട്ടണങ്ങളിൽ വസിക്കുന്നതിനേക്കാൾ ഗ്രാമങ്ങളിൽ വസിക്കുന്നത് നല്ലതാണ് എന്നെല്ലാവർക്കും അറിയുകയും ചെയ്യാം. അത് നമ്മുടെ വിശ്വാസ വർധനവിന് അത് എത്രമാത്രം ഗുണം ചെയ്യും? ഗ്രാമീണ ജീവിതം അത് ആത്മീയ ജീവിതത്തിൽ വളരെ ഗുണങ്ങൾ അല്ലെങ്കിൽ വളരെ നല്ല അനുഭവങ്ങൾ നൽകുന്ന ഒന്നാണ്. അതിൽ രണ്ട് മൂന്ന് പ്രധാന കാര്യങ്ങൾ ഇവിടെ കൂട്ടിച്ചേർക്കുന്നു. ഒന്ന്, ഗ്രാമീണ സ്ഥലങ്ങളിൽ ജീവിക്കുന്നത് പട്ടണത്തിൽ ജീവിക്കുന്നേക്കാൾ ലളിതവും എളുപ്പവുമാണ്. ഓക്കെ, രണ്ട്, ഒന്നിനും സമയം തികയാതെ തിരക്കുള്ള ഒരു ജീവിതമാണ് പട്ടണത്തിലുള്ളത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സാധാരണ ഒരു ജീവിതം നമുക്ക് ഗ്രാമങ്ങളിൽ കണ്ടെത്തുവാനാണ് സാധിക്കുന്നു. മൂന്നാമത്, ജീവിതത്തിൽ പല വെല്ലുവിളികളെയും ശക്തമായി നേരിടുന്ന ഒരു സ്ഥലമാണ് പട്ടണം എന്ന് പറയുന്നത്. അപ്പോൾ ഗ്രാമീണ ജീവിതങ്ങൾ അതിൽ കുറവുകളുണ്ട് എന്ന് നാം മനസ്സിലാക്കുന്നു. ആത്മീയമായതിനേക്കാൾ ലൗകിക കാര്യങ്ങളിൽ നമുക്ക് ഏറ്റവും കൂടുതൽ പ്രലോഭനങ്ങളും നമുക്ക് ലഭിക്കുന്നത് പട്ടണങ്ങളിലാണ്. അത് ഗ്രാമീണ സ്ഥലങ്ങളിൽ അത് നമുക്ക് കണ്ടെത്തുവാനായിട്ട് അല്ലെങ്കിൽ അത്രയും ശക്തമായുള്ള സ്വാധീനം കണ്ടെത്തുവാൻ കഴിയുന്നില്ല. തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ വരുന്നതായ പല വെല്ലുവിളികളും നേരിടാൻ ഗ്രാമീണ ജീവിതത്തിന് സാധിക്കും. നമുക്ക് അനുഭവം കൊണ്ടും നമ്മുടെ അയൽവക്കവുമായുള്ളതായ ബന്ധങ്ങൾ കൊണ്ടും നമുക്ക് സാധിക്കുന്നുണ്ട്. നമ്മുടെ പട്ടണങ്ങളിലുള്ളതായ ജീവിതത്തിൽ നാം തൊട്ടടുത്തുള്ളതായ ഡോറിൽ വസിക്കുന്നവരെ പോലും തിരിച്ചറിയാത്ത ഒരു ജീവിതമാണ് നമുക്കുള്ളത്. ഇന്നത്തെ ഈ ആഴ്ചത്തെ പാഠത്തിലുള്ളതായ ഏറ്റവും കംഫർട്ടിംഗ് ആയിട്ടുള്ളതായ ഒരു സംഗതി എന്ന് പറയുന്നത്, ദൈവം നമ്മെ എല്ലാവരെയും അറിയുന്നു. വളരെ പ്രധാനപ്പെട്ടതായ ഒരു കാര്യമാണ്. നമ്മുടെ പ്രേക്ഷകർ അത്തരത്തിൽ ദൈവത്തിൽ ആശ്രയിച്ച് ദൈവം എല്ലാം അറിയുന്നു എന്ന ചിന്തയോടെ ജീവിപ്പാൻ ദൈവം സഹായിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈ പാഠം ചർച്ച ചെയ്യാൻ കടന്നു വന്നതായ പാസ്റ്റർ അനിലിനെ ദൈവനാമത്തിൽ നന്ദി പറയുന്നു. താങ്ക് യു പാസ്റ്റർ. അതുപോലെ പാസ്റ്റർ ജേക്കബ്, താങ്ക് യു സോ മച്ച്. താങ്ക് യു പാസ്റ്റർ. പ്രിയ പ്രേക്ഷകരെ, ദൈവം നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളെയും അറിയുന്നതായ ഒരു ദൈവമാണ് എന്ന ചിന്ത നമ്മെ എപ്പോഴും സമാധാനത്തോടെ ജീവിക്കുവാൻ സഹായിക്കും. നമ്മുടെ പ്രശ്നങ്ങളിലും നമ്മുടെ ബുദ്ധിമുട്ടുകളിലും ദൈവം അറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല എന്ന ചിന്തയോടെ ജീവിക്കാൻ ദൈവം നിങ്ങളെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.